குட் மார்னிங் எல்லாருக்கும் இந்துஸ் ஆர்ட் அண்ட் கிராஃப்டிலேக்கு സ്വാഗതം. ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ പറഞ്ഞപ്പോൾ അപ്പോസിറ്റ് ചിരിക്കണതാണ് കേട്ടോ കേട്ടത്. ഇതെന്താണെന്നറിയോ? ഇത് ഓട്സ് ആണ്, സഫോളയുടെ ഓട്സ് ആണ് കേട്ടോ. രാവിലെ ഞാൻ ഇന്ന് പുതിയ പരീക്ഷണമായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇത് സെൽഫി മാതിരിയാണ്, ഫ്രണ്ട് ക്യാമറ വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അപ്പോസ് ക്യാമറയിലേക്കൊക്കെ നോക്കിയിട്ട് ചിരിക്കണമൊക്കെ ഉണ്ട്. ഞാൻ എഡിറ്റ് ചെയ്യണ സമയത്തും അപ്പോസ് ചിരിക്കണുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ ഒരുപാട് പണികളുണ്ട് എന്ന് വിചാരിച്ചിട്ടൊക്കെ അങ്ങനെ നിൽക്കുകയായിരുന്നു. എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞായിരുന്നു പണ്ട് നിലം നന്നാക്കിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഫ്രിഡ്ജൊക്കെ അടുക്കളയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് അവിടെ നിന്ന് മാറ്റി വെക്കണം. രണ്ട് ദിവസമായി മാറ്റി വെക്കാൻ തുടങ്ങിയിട്ടോ, ഇതുവരെ അങ്ങോട്ട് എത്തിയിട്ടില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ബ്രെഡ് ഉണ്ടാക്കുകയാണ്. ബ്രെഡും മുട്ടയും. ബ്രെഡ് ആദ്യം ഞാൻ ചൂടാക്കി എടുക്കുന്നുണ്ട്. മനു ഇന്ന് യൂണിഫോം ആദ്യമായിട്ട് ഇടുകയാണ് കേട്ടോ. സ്കൂളിലേക്ക് അടിച്ച് കിട്ടി. അപ്പോൾ ഞാൻ അവനോടൊരു ഹായ് പറയാൻ പറഞ്ഞതായിരുന്നു. ഇന്ന് ഞാൻ മുട്ട ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടില്ലായിരുന്നു, ബ്രെഡ് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴാണ് ഇവർ വന്നിട്ട് മുട്ട ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞത്. അവരുണ്ടാക്കാന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ അപ്പൂസ് ഒക്കത്തിന് ഇറങ്ങിയില്ല. അപ്പൂസിനെയും വെച്ചിട്ട് ചെയ്യാനാണ് അപ്പൂസ് പറയണത്. അപ്പോൾ അത് പറ്റാത്തതുകൊണ്ട് മുട്ട എന്നോട് ശരിയാക്കി തരാൻ പറഞ്ഞു. അപ്പോൾ എന്നില്ലാത്തതുപോലെ ഇന്ന് എനിക്ക് മുട്ട പൊട്ടിച്ചിട്ട് ശരിയാവണില്ല. രണ്ട് മുട്ടയും പൊട്ടിച്ചിട്ട് ശരിയാവണില്ല കേട്ടോ. മറ്റത് ഒന്നോ രണ്ടോ പ്രാവശ്യം തന്നെ കത്തിയോണ്ട് ഇങ്ങനെ വെട്ടുമ്പോൾ കറക്റ്റായിട്ട് പോരേണ്ടതായിരുന്നു. ഇതിപ്പോൾ രണ്ടും മൂന്നും നാലും പ്രാവശ്യം ഒന്നും വെട്ടിയിട്ട് പോന്നിട്ടില്ല. അതുപോലെ അവരെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പ്രാവശ്യമായിട്ട് കണ്ടിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഇന്ന് അവർ ശ്രദ്ധിക്കാതെ കയറിയതാണ്. അങ്ങനെ പെട്ടതാണ്. അതുപോലെ മുട്ടയൊക്കെ ആക്കി ഉണ്ടാക്കുകയാണ്. മനു അത് കാണാൻ വേണ്ടി നിൽക്കണുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് എന്നുള്ളത് കാണാൻ വേണ്ടിയാണ് മനു നിൽക്കണത്. സ്കൂള് തുറന്നിട്ട് മതി യൂണിഫോം എന്നൊക്കെ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും അടുപ്പിച്ച് കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് ഇടണം എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങോട്ട് ഇട്ടോട്ടെ എന്ന് വിചാരിച്ചു. ഒരു ജോഡിയെ അടുപ്പിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് നോക്കിയതിന് ശേഷം മറ്റത് അടിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. ഞങ്ങൾ ഇതുവരെ അവന് യൂണിഫോം അടിച്ച് വാങ്ങിയിട്ടില്ല. യൂണിഫോം എന്നല്ല, ഒരു ഡ്രസ്സും അവന് അടിപ്പിച്ചിട്ടില്ലായിരുന്നു. റെഡിമെയ്ഡ് എടുക്കൽ തന്നെയായിരുന്നു. നാലാം ക്ലാസ് വരെ യൂണിഫോമും റെഡിമെയ്ഡ് തന്നെയായിരുന്നു. അവർക്ക് ടീഷർട്ട് പോലെയുള്ള ഇതായിരുന്നു നാലാം ക്ലാസ് വരെ ഉണ്ടായിരുന്ന യൂണിഫോം. അതിലേക്ക് ബ്ലാക്ക് പാൻ്റായിരുന്നു, റെഡ് കളറ് ടീഷർട്ടും ബ്ലാക്ക് പാൻറ്റും ആയിരുന്നു. അത് തന്നെ അവരുടെ എംബ്ലം, എംബ്ലം അല്ല, അത് അതിൽ അറ്റാച്ച് ചെയ്തിട്ട് വരുന്നൊരു സംഭവമായിരുന്നു. ഞാനത് നിങ്ങൾക്ക് കാണുന്ന സമയത്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അതുപോലെ ബ്ലാക്ക് പാൻറ്റായിരുന്നു. അപ്പോൾ അത് റെഡിമെയ്ഡ് എടുക്കലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് തയ്ച്ച് കിട്ടിയതിന് ശേഷം മറ്റത് എങ്ങനെയുണ്ട് എന്ന് അറിഞ്ഞിട്ട് വേണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതാണ്. രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഉണക്കമീനെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഒന്ന് കായപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കായൊക്കെ അരിഞ്ഞെടുത്തപ്പോൾ അതിൽ നല്ലോണം കറയുണ്ട്. അപ്പോൾ ഇത് മുറിച്ച് വെച്ചിട്ട് അതിൻ്റെ കറയൊന്നും കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല. അത് ചുഴയ്ക്കല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് നാളെ എടുക്കുക. ഇന്ന് ചെറുപയർ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചെറുപയർ കുക്കറിലിട്ടെടുക്കുകയാണ്.
അപ്പോൾ അതെന്താന്ന് വെച്ചാൽ വെള്ളത്തിലിട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള ചെറുപയറായതുകൊണ്ടാണ് തോന്നുന്നു പെട്ടെന്നായിട്ടുണ്ട്. അത് ഉപ്പേരിയാക്കിയെടുത്തു. അതിന് ശേഷം മീൻ വറുക്കാനും മാറ്റിവെച്ചു. കുളി അടിച്ചു വാരലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇത് സെൽഫി അല്ല, ഇത് ബാക്ക് ക്യാമറ വെച്ചിട്ട് തന്നെയാണ് എടുക്കുന്നത്. അതുപോലെ ചോറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. കറിയിൽ തേങ്ങ അരച്ച് പുളി വാർന്ന് മല്ലിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് ഉണക്കമീൻ. കുറച്ചെടുത്ത് വറുക്കാനും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫ്രിഡ്ജ് ഇന്നും മാറ്റിയില്ല കേട്ടോ. ഇനി എന്നാണത് മാറ്റണതെന്ന് അറിയില്ല. ഇന്ന് ഞാൻ ഒരുപാട് വീഡിയോ ഉൾപ്പെടുത്തണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും നടന്നില്ല. അവർക്ക് പെട്ടെന്ന് വർക്കിന് പോകേണ്ടി വന്നു. അപ്പോൾ ഞാൻ അതിന് മുന്നേ പെട്ടെന്ന് കുളിച്ചതാണ്, കുളിച്ചൊക്കെ വന്നതാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഉണക്കമീൻ വറുത്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് മെയിനായിട്ടുള്ള പരിപാടികൾ. ഇന്ന് നമ്മളുടെ നന്നാക്കലൊന്നും കഴിഞ്ഞിട്ടില്ല. ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതൊന്നും കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ പെട്ടെന്ന് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതായിരുന്നു. അപ്പോൾ ഇനി ചെയ്യില്ല, കുളി കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഒന്നും ചെയ്യില്ല. ഇനി അടുക്കളയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാനുള്ളത് മാത്രമേ ചെയ്യുള്ളൂ. അതുപോലെ ഇതൊക്കെ കഴിഞ്ഞിട്ട് പഠിക്കാനിരിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോയും കൂടി ഞാനതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. വായിക്കൂ. എന്താ വായിക്കുക? എന്താ വായിക്കുക? എന്താ വായിക്കുക? ആ പിന്നെയോ അടുത്തത് എന്താ വായിക്കുക? പെൻസിൽ എവിടെ എഴുതു? ഇതിൽ എഴുതിക്കോളൂ. പറഞ്ഞെഴുതൂ.